ഇടുക്കിയിൽ ഏലം കർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. വൻതോതിലുള്ള വിലയിടിവും കാലാവസ്ഥാ വ്യതിയാനം നിമിത്തമുള്ള ഉൽപ്പാദനക്കുറവുമാണ് കർഷകർക്ക് തിരിച്ചടിയാകുന്നത്. കർഷകരെ സഹായിക്കുന്നതിൽ സ്പൈസസ് ബോർഡും വിമുഖത കാട്ടുകയാണ്. ഒരു കിലോഗ്രാം ഏലയ്ക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിന് 800 രൂപയിലേറെ ചെലവ് വരുമ്പോഴാണ് വില 500 രൂപയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നത്. ഏലത്തെ മാത്രം ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ഇടുക്കിയിലെ ഹൈറേഞ്ച് മേഖല ഇതോടെ കടുത്ത ദുരിതത്തിലായി. സ്പൈസസ് ബോർഡിൻ്റെയും സ്വകാര്യ ലേലകേന്ദ്രങ്ങളിലെ ഏജന്റുമാരുടെയും കച്ചവട ലോബികളുടെയും ഒത്തുകളിയാണ് വില കുത്തനെയിടിയാൻ കാരണമെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഉൽപ്പാദനത്തിലും ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. 1 ഏക്കറിലെ കൃഷിക്ക് ശരാശരി 2 ലക്ഷം രൂപയിലേക്ക് ചെലവ് വർദ്ധിക്കുകയും ചെയ്തു. തണ്ടുതുരപ്പൻ കായ്തുരപ്പൻ രോഗങ്ങൾക്കൊപ്പം തോരാമഴയെ തുടർന്നുള്ള അഴുകൽ രോഗങ്ങളും ഏലം കൃഷിക്ക് ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഏലം കൃഷിക്കാരെ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാലഘട്ടമാണ്. ഇതിനിടെ നിലവാരം കുറഞ്ഞ ഗ്വാട്ടിമാല ഏലം ഇറക്കുമതി ചെയ്ത് നാടൻ ഏലവുമായി കൂട്ടിക്കലർത്തി ലേലം ചെയ്യുന്ന ചില വ്യാപാരികളുടെ നീക്കവും കനത്ത തിരിച്ചടിയാകുന്നുണ്ട്. 200 രൂപ മാത്രം വിലയുള്ള ഗ്വാട്ടിമാല ഏലം കലർത്തുന്നതിലൂടെ വ്യാപാരികൾക്ക് മാത്രമാണ് ലാഭമുണ്ടാകുന്നത്. കുമളി പുറ്റടിയിലെയും തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കന്നൂരിലെയും ലേലകേന്ദ്രങ്ങളിൽ ഇത് വ്യാപകമായി നടക്കുന്നതായി പരാതിയുണ്ടെങ്കിലും സ്പൈസസ് ബോർഡ് നിസ്സംഗത തുടരുകയാണ്. കർഷകരെ സഹായിക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും സ്പൈസസ് ബോർഡ് ഒഴിഞ്ഞുമാറുന്നതായി കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. സന്ദീപ് രാജാക്കാടിനൊപ്പം റിപ്പോർട്ടർ ഇടുക്കി.